Let's start with the word of prayer. നമുക്ക് പ്രാർത്ഥനയോടെ ആരംഭിക്കാം. Father, I want to pray, Lord Jesus, that today, Lord, you will have something to speak to each one of us. കർത്താവേ, ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, അങ്ങ് ഇന്ന് ഞങ്ങളോട് സംസാരിക്കാൻ എന്തിനു കൊണ്ടുവരണമേ എന്ന്. Lord, I pray that you would minister to us. ഇന്ന് ഞങ്ങളുടെ മധ്യ അങ്ങ് ശുശ്രൂഷ ചെയ്യണമേ കർത്താവേ. I pray, Father, that when we leave this place, we will have something, Lord, we will have some action points that is written in the depths of our heart. കർത്താവേ, ഞങ്ങൾ ഇന്ന് ഈ ഇടം വിട്ടു പോകുമ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ അങ്ങയുടെ ചില പ്രവൃത്തികൾ ഞങ്ങൾക്ക് വിട്ടു തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. In Jesus' mighty name I pray. Amen. യേശുക്രിസ്തുവിന്റെ ബലമേറിയ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ. In Genesis chapter 3, ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ 3-ാമത്തെ ഇങ്ങനെ പറയുന്നു, verses 8 to 9, 8 തൊട്ട് 9 വരെയുള്ള വാക്യങ്ങളിൽ, and they heard the sound of the Lord God walking in the garden in the cool of the day. And Adam and his wife hid themselves in the presence of the Lord among the trees of the garden. Then the Lord called to Adam and said to him, "Where are you?" വെയിലാറിയപ്പോൾ യഹോവയായ ദൈവം തോട്ടത്തിൽ നടക്കുന്ന ഒച്ച അവർ കേട്ടു. മനുഷ്യനും ഭാര്യയും യഹോവയായ ദൈവം തങ്ങളെ കാണാതിരിപ്പാൻ തോട്ടത്തിൽ വൃക്ഷങ്ങളുടെ ഇടയിൽ ഒളിച്ചു. യഹോവയായ ദൈവം മനുഷ്യനെ വിളിച്ച്, നീ എവിടെയെന്ന് ചോദിച്ചു. You know, in today's terms, it was like, if I was living in a house, I'm seated inside the house, I've locked the door, and God is coming out, and I'm saying, don't enter this house. ഇന്നത്തെ കാലത്ത് ഞാൻ എൻ്റെ വീടിനകത്ത് കതകടച്ച് അകത്തിരിക്കുമ്പോൾ ഇത് ഞാൻ ദൈവത്തിനോട് അകത്ത് വരല്ലേ എന്ന് ആവശ്യപ്പെടുന്ന പോലാണ്. And man, from that day onwards, begins to erect invisible walls around himself. മനുഷ്യൻ ആ ദിവസത്തിലിരുന്ന് അദൃശ്യമായ ചുമരുകൾ ദൈവത്തിനെതിരായി പണിയാൻ തുടങ്ങി. And that separates man from God. അത് മനുഷ്യനെയും ദൈവത്തെയും അകലിപ്പിക്കുന്ന ചുവരുകളാണ്. And there are different kind of walls that people today build. ഇന്നത്തെ കാലത്ത് നമ്മൾ ഇതുപോലത്തെ പലതരം ചുവരുകൾ പണിയാറുണ്ട്. And people build different walls around themselves. ആൾക്കാർ അവരുടെ ചുറ്റും ചുവരുകൾ പണിയുന്നു. And therefore, in so many ways, we are separate from people, we are separate from God because of the kind of walls that we have built. അതുകൊണ്ട് പലതരത്തിലും നമ്മൾ മറ്റ് ആൾക്കാരിൽ നിന്നും അകന്നിരിക്കുന്നു ഈ ചുവരുകൾ കാരണം. And one thing that God did when he heard Adam say, Adam said to him, "I'm afraid." I was afraid. ആദാം ദൈവത്തോട് ഇങ്ങനെ പറയുന്നു, ഞാൻ ഭയപ്പെട്ടിരിക്കുന്നുവെന്ന്. But before that, he hid himself, he and Eve hid themselves from the presence of God. അതിനു മുമ്പ് ആദാമും ഹവ്വയും ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ നിന്ന് തങ്ങളെ തന്നെ മറച്ചു. So we see God breaking down the wall that Adam and Eve erected on that day. അപ്പം ദൈവം എന്തുവാ ചെയ്യുന്നത് വെച്ചാൽ ആദാമും ഹവ്വയും പണിത ആ ചുവര് ദൈവം ഒട്ടയ്ക്കുകയായിരുന്നു. My topic for today is tearing down walls and building bridges. അതുകൊണ്ട് എൻ്റെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ചുവരുകൾ ഉടച്ച് പകരം പാലം പണിയുന്നു. So how did God break that wall? അപ്പം ദൈവം എങ്ങനെയാണ് ആ ചുവര് ഉടച്ചത്? God broke that wall by speaking to man. ദൈവം അത് ഉടച്ചത് മനുഷ്യനോട് സംസാരിച്ചിട്ടായിരുന്നു. God broke that wall even though man was afraid. God said, "Where are you, Adam?" മനുഷ്യൻ ഭയന്നെങ്കിലും ദൈവം മനുഷ്യനോട് ചോദിച്ചു, താങ്കൾ എവിടെ ആദാമെന്ന്. He decided to break the wall that was stood between he and his son Adam. ദൈവത്തിന്റെയും ദൈവത്തിന്റെ മകനായ ആദാമിന്റെ നടുവിലുള്ള ആ ചുവരെ ഒടയ്ക്കാൻ ദൈവം തീരുമാനിച്ചു. So God did two things if you look into Genesis chapter 3. അപ്പം ഉൽപ്പത്തിയുടെ പുസ്തകത്തിലെ 3-ാമത്തെ നമ്മൾ ഇങ്ങനെ കാണുന്നു, ദൈവം 2 കാര്യങ്ങൾ അവിടെ പ്രവർത്തിച്ചു. To break down walls, God did 2 things. ആ ചുവരുകൾ ഒടയ്ക്കാൻ ദൈവം 2 കാര്യങ്ങൾ ചെയ്തു. One, he spoke. ഒന്ന്, ദൈവം സംസാരിച്ചു. And then he did something. എന്നിട്ട് ദൈവം പ്രവർത്തിച്ചു. So what did he speak? He spoke to Adam. He asked Adam, "Adam, where are you?" അപ്പം ദൈവം എന്തുവാണ് സംസാരിച്ചത്? ആദാമിനോട് ദൈവം ചോദിക്കുകയായിരുന്നു, താൻ എവിടാന്ന്. Just imagine that you are in your apartment, you have locked it, and God is outside knocking on the doors of your house. നിങ്ങളൊന്ന് ചിന്തിച്ചാട്ടെ, നിങ്ങൾ നിങ്ങളുടെ അപ്പാർട്ട്മെന്റിന്റെ വെളിയിൽ അകത്തിരുന്നു കൊണ്ട് കതക് പൂട്ടിയിട്ടിട്ട് ദൈവം അവനോട് കൊട്ടി ചോദിക്കുകയാണ്, നിങ്ങൾ എവിടാന്ന്. I don't know if you have done that to somebody. നിങ്ങൾ അങ്ങനെ ആരോടും ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. Sometimes when this pirivugar comes, we do that. ചില സമയം ഈ പിരിവുകാർ നമ്മുടെ വീട്ടിൽ വരുമ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യാറുണ്ട്. God is not a pirivugaran. ദൈവം ഒരു പിരിവുകാരനല്ല. God is a father and he wants to meet his son. ദൈവം ഒരു പിതാവാണ്, ദൈവത്തിന് തന്റെ മക്കളെ കാണണം. And here his son say, "I don't want to see you."
പക്ഷേ ഇവിടെ ഒരു പുത്രൻ പറയുന്നു എനിക്ക് താങ്കളെ കാണണ്ടാന്ന്. But this father does not go back just like that. പക്ഷേ ഈ പിതാവ് അങ്ങനെ പെട്ടെന്നൊന്നും പിന്മാറി പോകത്തില്ല. He decided, I'm going to break this wall. ഈ പിതാവ് തീരുമാനിക്കുകയാണ് ഈ ചുവര് ഞാൻ ഉടയ്ക്കും. And one thing that he did, he spoke to Adam. അപ്പം ദൈവം ചെയ്ത ഒരു കാര്യം എന്ന് വെച്ചാൽ ആദാമിനോട് സംസാരിച്ചു. He spoke to Adam who did not want to speak to God. ദൈവത്തിനോട് സംസാരിക്കേണ്ടാത്ത ആദാമിനോട് ദൈവം സംസാരിച്ചു. He spoke to the one who did not like his presence. തന്റെ സാന്നിധ്യത്തെ ഇഷ്ടപ്പെടാത്ത ആദാമിനോട് ദൈവം സംസാരിച്ചു. So one thing that God did is God spoke. അപ്പം ദൈവം ചെയ്ത ഒരു കാര്യം സംസാരിച്ചു എന്നാണ്. And the second thing that God did, രണ്ടാം ദൈവം ചെയ്ത കാര്യം Genesis chapter 3 verse 21. ഉൽപ്പത്തി പുസ്തകത്തിന്റെ 3:21 നമ്മൾ വായിക്കുന്നു. Also for Adam and his wife the Lord God made tunics of skin and clothed them. യഹോവയായ ദൈവം ആദാമിനും അവന്റെ ഭാര്യയ്ക്കും തോലുകൊണ്ട് ഉടുപ്പുണ്ടാക്കി അവരെ ഉടുപ്പിച്ചു. He did something. അപ്പം ദൈവം അവിടെ ഒരു കാര്യം പ്രവർത്തിച്ചു. He covered man. മനുഷ്യനെ മൂടി. To a person who did not like his presence. ദൈവത്തിന്റെ സാന്നിധ്യം ഇഷ്ടമില്ലാത്ത മനുഷ്യനെ ദൈവം മൂടി. He was willing to shed blood. ദൈവം രക്തം ചൊരിയാൻ അവിടെ ഒരുക്കമായിരുന്നു. Someone had to die. ഒരാൾ മരിക്കേണ്ട ആവശ്യമായിരുന്നു. Hallelujah. Hallelujah. The second thing that God did was God spoke and God did something. What was it he did? He was sacrificial in his approach towards a person who did not like him. അപ്പോൾ ആദ്യം ദൈവം സംസാരിച്ചു. രണ്ടാമത് ദൈവം പ്രവർത്തിച്ച കാര്യം എന്ന് വെച്ചാൽ ദൈവം ഒരു യാഗം പോലെ ചെയ്യാൻ അവിടെ പ്രവർത്തിക്കാൻ ഒരുക്കമായിരുന്നു. Martin Luther King said like this, let's build bridges, not walls. മാർട്ടിൻ ലൂതർ കിങ് ഇങ്ങനെ പറയുന്നു, നമുക്ക് പാലങ്ങൾ ഉണ്ടാക്കാം, ചുവരുകളല്ല. By speaking he was trying to tear down the wall. സംസാരിച്ചുകൊണ്ട് ദൈവം ആ ചുവരെ ഉടയ്ക്കാൻ നോക്കുകയായിരുന്നു. And by doing something he was trying to build a bridge. അപ്പം പ്രവർത്തിച്ചുകൊണ്ട് ദൈവം അവിടെ ഒരു പാലം പണിയാനും ശ്രമിക്കുന്നു. Hallelujah. Hallelujah. Today I want to look at how does this walls that we build are affecting us. അപ്പം ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ പണിയുന്ന ഈ ചുവരുകൾ എങ്ങനെ നമ്മളെ ബാധിക്കുന്നു എന്നുള്ളതാണ്. Proverbs 18 verse 1 says that a man who isolates himself seeks his own desire, he rages against all wise judgment. അപ്പം സദൃശ്യവാക്യത്തിന്റെ 18:1 ഇങ്ങനെ പറയുന്നു, കൂട്ടം വിട്ട് നടക്കുന്നവൻ സ്വച്ഛയെ അന്വേഷിക്കുന്നു, സകല ജനത്തോടും അവൻ കയർക്കുന്നു. You know, if you have a wall that you have built, and I want to tell you that you are headed for isolation. നിങ്ങൾ ഒരു ചുവര് പണിതിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ഒറ്റപ്പെടലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. It might look good for you. നിങ്ങൾക്ക് കാണാൻ നല്ലതെന്ന് തോന്നും. Because you might think there's nobody is going to come and harm me. കാരണം നിങ്ങൾ വിചാരിക്കും ഇവിടെ ആരും എന്നെ വന്ന് ഒന്നും ചെയ്യത്തില്ലെന്ന്. But that is the Bible says it's your own desire, which means it's a selfish desire. പക്ഷേ വേദപുസ്തകം പറഞ്ഞു അത് നിങ്ങളുടെ സ്വയം ഇച്ഛയാണ്, അതുകൊണ്ട് അത് സ്വച്ഛമാണെന്ന് പറയും. Adam had the selfish desire. അപ്പം ആദാമിന് അങ്ങനെ സ്വയം ഇഷ്ടമായ ഒരു ആഗ്രഹമായിരുന്നു. So when you are isolation, is that you are being selfish. അപ്പം നിങ്ങൾ ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ അതിന്റെ അർത്ഥം നിങ്ങൾ സ്വാർത്ഥരാണ്. And the Bible also says you reject wise judgment. എന്നിട്ട് വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, നിങ്ങൾ ജ്ഞാനത്തെ തിരസ്കരിക്കുന്നു എന്ന്. Why is that? Because the wall that you have built up, you are not allowing anybody to speak into your life. കാരണം നിങ്ങൾ പണിത ചുമരുകൾ മറ്റാരെങ്കിലും നിങ്ങൾക്ക് ആലോചന തരലിൽ നിന്ന് തടസ്സപ്പെടുത്തുന്നു. So you reject wise judgment. അതുകൊണ്ട് നിങ്ങൾ ജ്ഞാനമായിട്ടുള്ള തീർപ്പുകളെ എതിർത്ത് നിൽക്കുന്നു. And not only that, the Bible says he rages, which means that he has now got an anger problem. അപ്പം വേദം ഇങ്ങനെയും പറയുന്നു, അദ്ദേഹം ദേഷ്യപ്പെടുന്നു എന്ന്. അതിന്റെ അർത്ഥം നിങ്ങൾക്ക് കോപത്തിന്റെ പ്രശ്നമുണ്ടെന്ന്. So he is raging against wise judgment. അപ്പം ജ്ഞാനമായ ഉപദേശത്തിനെതിരെ ദേഷ്യപ്പെടുകയാണ്. So he is frustrated, he is angry, he is irritated because somebody is trying to speak because he has put a wall. അപ്പം ദേഷ്യപ്പെട്ട് കോപമായി അദ്ദേഹം വലിയൊരു ചുമര് പണിയുമാണ് ആൾക്കാർ പറയുന്ന ആലോചനയ്ക്കെതിരെ. Walls stop us from seeing each other and from connecting with each other. ചുവരുകൾ പരസ്പരം കാണുന്നതിൽ നിന്നും യോജിപ്പിക്കുന്നതിൽ നിന്നും നമ്മളെ തടസ്സപ്പെടുത്തും. Walls create distance. ചുവരുകൾ ഡിസ്റ്റൻസ് ഉണ്ടാക്കുന്നു. Walls divide us. നമ്മളെ പിരിക്കുന്നു. It divides us. നമ്മളെ പിരിക്കുന്നു. It says that you and me, it's a division. അത് പറയുന്നത് ഞാനും
താങ്കളും തമ്മിൽ വ്യത്യാസവും അകൽച്ചയുണ്ടെന്നാണ്. And walls also provide an illusion of strength. It's an illusion. ചുവരുകൾ നമുക്ക് ബലത്തിന്റെ ഒരു മായയെ നൽകുന്നു. Hallelujah. That's what it is actually a position of weakness, but it gives us an illusion. It gives us a deception of strength. അപ്പം സത്യം പറഞ്ഞാൽ അതൊരു ബലഹീനതയാണ്. കാരണം അത് നമുക്ക് ബലത്തിന്റെ ഒരു മായ, ഒരു നിത്യയെ തരുന്നു. So what does how does the wall affect us? We saw that. അപ്പോൾ ഈ ചുവരുകൾ എങ്ങനെയാണ് നമ്മളെ ബാധിക്കുന്നതെന്ന് നമ്മൾ കണ്ടു. We are isolated. നമ്മൾ ഒറ്റപ്പെടുന്നു. We reject judgment. Wise judgment, counsel. നമ്മൾ ജ്ഞാനമുള്ള ആലോചനയെ തിരസ്കരിക്കുന്നു. We begin to rage. We are frustrated, irritated. നമുക്ക് കോപം വരാൻ തുടങ്ങുന്നു. There is a distance. There is an agalcha between people. അപ്പം നമ്മളൊരു ഡിസ്റ്റൻസ് അല്ലെങ്കിൽ ഒരു അകൽച്ച ആൾക്കാരിൽ തമ്മിൽ സൃഷ്ടിക്കപ്പെടുന്നു. There is a division. നമ്മൾ തമ്മിൽ പിരിവുകൾ ഉണ്ടാകുന്നു. People are stopping. They stop with connecting with each other. ആൾക്കാർ പരസ്പരം ബന്ധപ്പെടുന്നതിൽ നിന്നൊരു തടസ്സം ഉണ്ടാകും. And there is an illusion of strength. എന്നിട്ട് ബലത്തിന്റെ ഒരു മായ അവിടെ സൃഷ്ടിക്കപ്പെടുന്നു. But they are going into weakness after weakness. പക്ഷേ സത്യം പറഞ്ഞാൽ അവർ ബലഹീനതയിൽ നിന്നും ബലഹീനതയിലേക്കാണ് So പോയിക്കൊണ്ടിരിക്കുന്നത്. how does God build bridges? അപ്പം ദൈവം എങ്ങനെയാണ് പാലങ്ങൾ പണിയുന്നത്? One, by speaking to man. ഒന്ന്, മനുഷ്യനോട് സംസാരിച്ച്. And the second is to doing something by being sacrificial. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പ്രവർത്തികളിൽ കൂടെ. Hallelujah. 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 I want to look into Luke chapter 10 verse 30 to 36. അപ്പം ലൂക്കോസിന്റെ 10 30 തൊട്ട് 36 വരെ നമുക്ക് The context of this, somebody asked Jesus, who is your neighbor? അപ്പം ഇതിന്റെ കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത് ആരോ യേശുക്രിസ്തുവോട് ചോദിച്ചു നമ്മുടെ നെയ്ബർ ആരാന്ന്. And 30 says, Jesus answered and said, a certain man went from Jerusalem to Jericho, fell among the thieves, who stripped him of his clothing, wounded him, departed, leaving him half dead. Now by chance a certain priest came down that road. When he saw him, he passed by the other side. Likewise a Levite, when he arrived at the place, came and looked and passed by the other side. But a certain Samaritan, as he journeyed, came where he was, pouring on oil and wine, set him on his own animal, brought him to an inn, took care of him. On the next day, when he departed, he took out 2 denarii and gave to the innkeeper and said to him, take care of him. Whatever more you spend, when I come again, I will repay you. So which of these 3 do you think was a neighbor to him who fell among the thieves? യേശു ഉത്തരം പറഞ്ഞത്, ഒരു മനുഷ്യൻ യെരൂശലേമിൽ നിന്നും യെരിഹോവിലേക്ക് പോകുമ്പോൾ കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ടു. അവർ അവനെ വസ്ത്രമഴിച്ച് മുറിവേൽപ്പിച്ച് അർദ്ധപ്രാണനായി വിട്ടയച്ചു പോയി. ആ വഴിയെ യാത്ര ചെയ്ത ഒരു പുരോഹിതൻ വന്ന് അവനെ കണ്ട് മാറിപ്പോയി. അങ്ങനെ ഒരു ലേവ്യനും ആ സ്ഥലത്തിലെത്തി അവനെ കണ്ട് മാറി കടന്നുപോയി. ഒരു ശമരിയക്കാരനോ വഴി പോകുമ്പോൾ അവൻ്റെ അടുകിൽ എത്തി അവനെ കണ്ട് മനസ്സലിഞ്ഞ് അരികെ ചെന്ന് എണ്ണയും വീഞ്ഞും പകർന്ന് അവൻ്റെ മുറിവുകളെ കെട്ടി അവനെ തൻ്റെ വാഹനത്തിൽ കയറ്റി വഴിയമ്പലത്തിലേക്ക് കൊണ്ടുപോയി രക്ഷിച്ചു. പിറ്റേന്നാൾ അവൻ പുറപ്പെട്ടു പോകുമ്പോൾ 2 വെള്ളിക്കാശ് എടുത്ത് വഴിയമ്പലം നോക്കുന്ന ആളുടെ കൊടുത്തിട്ട്, ഇവനെ രക്ഷ ചെയ്യണം, അധികം വലുതും ചെലവപ്പെട്ടാൽ ഞാൻ മടങ്ങി വരുമ്പോൾ അത് തന്നുകൊള്ളാം എന്ന് അവനോട് പറഞ്ഞു. So you see God building bridges by speaking into man's life and by doing something. അപ്പം നമുക്ക് കാണാൻ പറ്റും ദൈവം പാലം പണിയുന്ന ആൾക്കാരുടെ ജീവിതത്തിൽ സംസാരിച്ചും അവർക്ക് വേണ്ടി പ്രവർത്തിച്ചു. The second most important law, the royal law they call it, is to love your neighbor. അപ്പം രണ്ടാമത്തെ ഏറ്റവും മുഖ്യമായ നിയമം എന്ന് പറയുന്നത്, അതിന് രാജകീയമായ നിയമം എന്ന് പറയുന്നത്, അതായത് തൻ്റെ അയൽവക്കക്കാരെ സ്നേഹിക്കുക എന്ന്. A good neighbor is like this good Samaritan who is willing to break down walls and build bridges. അപ്പം ഒരു നല്ല അയൽക്കാരൻ എന്ന് പറയുന്ന ഈ നല്ല ശമാര്യക്കാരനെ പോലെയാണ് അദ്ദേഹം ചുവരുകൾ ഉടച്ച് പാലം പണിയാൻ ഒരുക്കമായിരിക്കും. The other two did not want to break walls. They didn't want to get their hands messed up. They have to go to, sometimes the police might ask, or the
they had to spend money, and they didn't want to break the walls. അപ്പം ആ പുരോഹിതനും ലേവ്യരുമാണെങ്കിൽ ഇതിൽ ഇടപെടണ്ടായിരുന്നു. ചിലപ്പം പോലീസ് എന്തെങ്കിലും ചോദിച്ചേക്കാം, അവരുടെ കൈ മോശമാകണം, അവർ പലർക്കും ഉത്തരം പറയേണ്ടി വരും. അവർക്ക് അതൊന്നും ആവശ്യമില്ലായിരുന്നു. Same nationality, but it refused to break down the wall. ഒരേ ദേശത്തിൽ നിന്നായിരുന്നെങ്കിലും അവര് ചുവര് ഉടയ്ക്കാനായിട്ട് എതിർപ്പ് കാണിച്ചു. Here was a different nationality who was enmity with the Jews, but decided that I'm going to break down this wall because my brother is in a crisis. പക്ഷേ ഇവിടെ നമ്മൾ കാണുന്നു മറ്റൊരു ദേശക്കാരനാണെങ്കിലും അവരെ ഇടപെട്ടിട്ട് എനിക്കെൻ്റെ സഹോദരനെ സഹായിക്കണം എന്നുള്ള മനോഭാവത്തോടെ ആ ചുവരുടയ്ക്കാൻ തയ്യാറായിരുന്നു. The good Samaritan, he broke his walls and he went and attended the sick man. അപ്പം ആ നല്ല ശമര്യക്കാരനാണെങ്കിൽ തൻ്റെ ചുമരുകൾ ഉടച്ചിട്ട് ആ വഴിക്കടന്ന ആളെ സഹായിക്കാൻ ഒരുക്കമായി. You know, one of the things that you want to break walls is to have one aspect. The Bible says in verse 33, he had compassion. അപ്പം ചുവരിൽ ഉടയ്ക്കാൻ നമുക്ക് ആവശ്യമുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കരുണയാണ്. And that compassion does not come from the heart of a man. The compassion of God comes from the heart of God. അപ്പം ഈ കരുണ എന്നുള്ളത് മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്നല്ല, അത് പുറപ്പെടുവിക്കുന്ന ദൈവത്തിന്റെ ഹൃദയത്തിൽ. Many a time Jesus saw the crowd and the Bible says that he had compassion on them. പലപ്പോഴും വേദപുസ്തകം പറയുന്നു യേശുക്രിസ്തു ജനങ്ങളെ കണ്ടപ്പോൾ അവരുടെ മേൽ അവന് കരുണയുണ്ടായി. Our hearts needs to move if you're willing to break walls. അപ്പം ചുവരുകൾ ഉടയ്ക്കണമെങ്കിൽ നമ്മുടെ ഹൃദയം ചലിക്കാൻ തയ്യാറാകണം. There needs to be a compassion that we should receive from the Lord. Hallelujah. ദൈവത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു ഇറക്കം ഉണ്ടായിരിക്കണം. You don't need to be a pastor. You don't need to go to Bible college. What you need is to have a compassion. അപ്പം നിങ്ങളൊരു പാസ്റ്റർ ആകണമെന്നോ നിങ്ങൾ ബൈബിൾ കോളേജിൽ പോകണമെന്നോ നിർബന്ധമില്ല. നമുക്ക് ഇറക്കം Hallelujah. ആണ് വേണ്ടിയത്. So what are the different kinds of walls that people built in them over the years? അപ്പം ഏതൊക്കെയാണ് വ്യത്യസ്ത തരം ചുവരുകൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പണിയുന്നത്? One is the wall of pain. ഒന്ന് വേദനയുടെ ചുവര്. John chapter 4 verse 1 to 42. യോഹന്നാന്റെ അധ്യായം 1 തൊട്ട് 42 വരെ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു. I'm not going to read every verse in the scripture. ഇതിലെ എല്ലാം ഞാൻ വായിക്കാൻ പോകുന്നില്ലെങ്കിലും, but here was a Samaritan woman. ഇവിടെ നമ്മൾ കാണുന്ന ഒരു ശമര്യക്കായ സ്ത്രീ. We saw that the other Samaritan, the good Samaritan. നമ്മൾ നല്ല ശമര്യക്കാരനെ കണ്ടു. Here is a Samaritan woman that came to draw water. ഇവിടെ ഒരു ശമര്യക്കാരി സ്ത്രീ വെള്ളം കോരാൻ വരുന്നു. And Jesus asked, give me a drink. യേശുക്രിസ്തു ഒരു വെള്ളം കുടിക്കാനായി ചോദിക്കുന്നു. And immediately the wall that she had, you guys are Jews, we are Samaritans, we don't have any dealings with each other. അപ്പം ഉടനെ തന്നെ ആ സമരക്കാരി സ്ത്രീയുടെ ചുവരുകൾ അവിടെ പ്രത്യക്ഷപ്പെട്ടു. അതായത് ഞാൻ സമരക്കാരിയാണ്, താങ്കളോ യഹൂദനാണ്, നമ്മൾ തമ്മിൽ ഒരു ബന്ധമില്ലെന്നുള്ള കാര്യം. What did Jesus say? Jesus answered. എന്നാൽ യേശുക്രിസ്തു എന്ത് ചെയ്തു? യേശുക്രിസ്തു അവിടെ ഉത്തരം നൽകി. Hallelujah. Hallelujah. He said, if you knew the gift of God and who is it that says to you, give me a drink, you would have asked him and he would have given living water. അദ്ദേഹം പറഞ്ഞേ, ആ ദൈവത്തിൻ്റെ കരുണ എന്ത് നീ അറിയുന്നെങ്കിലും, നിന്നോട് ആര് വെള്ളം ചോദിക്കുന്നു എന്ന് നീ അറിയുന്നെങ്കിലും, നീ എന്നോട് ചോദിച്ചാലേ ഞാൻ നിനക്ക് കുടിക്കാൻ ജീവജലം നൽകുമെന്ന് വചനം. Hallelujah. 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 Jesus says that Jesus reveals to this person, he broke down the wall and he reveals to the person, I am the Messiah. യേശുക്രിസ്തു തൻ്റെ ചുവരുകൾ ഉടച്ചിട്ട് ഞാനാണ് മെസ്സിഹ എന്നുള്ള സത്യം അവിടെ വെളിപ്പെടുത്തുന്നു. Hallelujah. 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 Jesus says to go and call your husband. യേശുക്രിസ്തു പറയുന്നു, പോയി തൻ്റെ ഭർത്താവിനെ കൊണ്ടുവരിക എന്ന്. And Jesus, I have no husband. സമരക്കാരി സ്ത്രീ പറയുന്നു, എനിക്ക് ഭർത്താവില്ലെന്ന് പറയുന്നു. And he says that Jesus said that you are right, you are absolutely right, you have 5 husbands and the one that you are living right now is not at all your husband. അപ്പം യേശുക്രിസ്തു പറയുന്നു, താങ്കൾ പറയുന്നത് ശരിയാണ്, താങ്കൾക്ക് 5 ഭർത്താക്കന്മാരുണ്ട്, എന്നിട്ട് ഇപ്പം താങ്കളുടെ കൂടെ കഴിയുന്ന ആൾ താങ്കളുടെ ഭർത്താവുമല്ലെന്ന്. She was hiding behind the fact that there is a pain. I had failed marriages after each other and she was hiding behind that pain. അപ്പം ആ സ്ത്രീ ആണെങ്കിൽ തൻ്റെ വേദനയുടെ പിന്നിൽ ഒളിക്കാൻ ശ്രമിക്കുകയായിരുന്നു. തനിക്ക് ഒന്നിന് പിന്നെ ഒന്നായി 5 ഫെയിലായി പോയ കല്യാണങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം. Many people are behind the wall of pain. പലരും വേദനയുടെ ചുവരിന് പിന്നിൽ ഒളിക്കാൻ ശ്രമിക്കുക. And they don't want to come out because they think that if I expose my pain, I will have more pain. അവർക്ക് വെളി വരാൻ ഭയമാണ്. കാരണം അവർ വിചാരിക്കുന്നു, ഞാൻ വെളി വന്നാൽ ഇനിയും വേദനകൾ ഞാൻ അനുഭവിക്കേണ്ടി വരും. They are confined to their walls. അവരുടെ ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങി പോവുകയാണ്. They refuse to come out because they fear exposure to more and more pain.
അവർ വെളി വരാൻ വെറുക്കുന്നു, കാരണം ഇനിയും വേദന ഞാൻ അനുഭവിക്കേണ്ടി വരുമോ എന്ന്. So how can we tear down those painful walls and build bridges for such people? അപ്പം എങ്ങനെയാണ് ആ വേദനയുടെ ചുവരുകൾ നമുക്ക് ഒടച്ച് അങ്ങനെയുള്ള ആൾക്കാർക്കായി പാലം പണിയാൻ The first thing that I said is, if they think that we are a threat, then that walls are permanently closed forever. അപ്പം ഞാൻ ആദ്യം ചിന്തിക്കുന്ന ഒരു കാര്യം, അവർക്ക് നമ്മളൊരു ഭീഷണിയായിട്ട് തോന്നിയെങ്കിൽ അവർ എന്നേക്കുമായി ചുവരടിച്ചു. If they would know that we are not a threat, we can tear down the walls. അവർക്ക് നമ്മളൊരു ഭീഷണി അല്ല എന്ന് തോന്നുകയാണെങ്കിൽ അവർ ആ ചുവരൊടയ്ക്കാൻ തയ്യാറാകും. Here was a woman who lived in the pain of sin. She had 5 husbands. ഇവിടെ നമ്മൾ കാണുന്നു, ഈ സ്ത്രീ പാപത്തിന്റെ വേദനയിൽ കഴിയുകയായിരുന്നു. അദ്ദേഹത്തിന് 5 ഭർത്താക്കന്മാർ. And now she is living together. എന്നിട്ട് ഇപ്പൊ ആണെങ്കിൽ വേറൊരാളുടെ കൂടെ കഴിയുന്നു. Jesus did not pull her down. Jesus did not condemn her, but convicted her. യേശുക്രിസ്തു അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയില്ല, പകരം ആ സ്ത്രീയെ യേശുക്രിസ്തു പാപബോധ്യമാണ് നൽകിയത്. Jesus tore down the walls by just asking one question, can you give me a drink? അപ്പം യേശുക്രിസ്തു ഒരേ ഒരു ചോദ്യം കൊണ്ട് ആ ചുവർ അവിടെ ഉടയ്ക്കുമായിരുന്നു, എനിക്ക് കുടിക്കാൻ വെള്ളം തരുമോ എന്ന്. He was engaging with her. അതിൽ നമുക്ക് കാണാൻ പറ്റും, യേശുക്രിസ്തു ഒരു സംഭാഷണത്തിൽ അവിടെ സ്റ്റാർട്ട് ചെയ്യുമായിരുന്നു. And he broke the walls gently by little. അപ്പം മൃദുവായി മെല്ലെ ആ ചുവരുകൾ ഉടയ്ക്കുമായിരുന്നു. Not only did Jesus speak, but he also did something. യേശുക്രിസ്തു സംസാരിക്കുക മാത്രമല്ല, അവിടെ പ്രവർത്തിക്കുകയും ചെയ്തു. He taught her the word of God. He taught her about worship, and he taught her about truth. യേശുക്രിസ്തു അവിടെ ദൈവവചനവും ആരാധനയും സത്യത്തെയും കുറിച്ച് and he revealed that I'm the Messiah that you are looking for. എന്നിട്ട് യേശുക്രിസ്തു അവിടെ വെളിപ്പെടുത്തുവാണ്, ഞാനാണ് നിങ്ങൾ തേടുന്ന മെസ്സിഹ എന്ന്. If you read that portion of Bible, Jesus was thirsty. അപ്പം നമ്മൾ വേദപുസ്തകത്തിൽ വായിക്കാൻ കഴിയും, അവിടെ യേശുക്രിസ്തുവിന് ദാഹമുണ്ടായിരുന്നു. But Jesus did not drink. പക്ഷേ യേശുക്രിസ്തു കുടിച്ചില്ല. And in the excitement she kept the water pot and left that place. അപ്പം ആ ഒരു സന്തോഷത്തിൽ ആ വെള്ളം കോരുന്ന പാത്രം അവിടെ വെച്ചിട്ടാണ് ആ സ്ത്രീ ഓടിപ്പോയത്. He was also hungry, and the disciples came and was thinking about his hunger. അപ്പം യേശുക്രിസ്തുവിന് അവിടെ വിശപ്പ് ഉണ്ടായിരുന്നു. അവിടെ ശിഷ്യന്മാരെ വന്നിട്ട് യേശുക്രിസ്തുവിന്റെ വിശപ്പിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. But because he was engaged with tearing down walls and building bridges, he said, my food is to do the will of him who sent me. അപ്പം യേശുക്രിസ്തു ആണെങ്കിൽ അവിടെ മതിൽ ഉടയ്ക്കുന്നതിനെ കുറിച്ചാണ് ചിന്തിച്ചത് കൊണ്ട് യേശുക്രിസ്തു പറയുന്നു, എന്റെ ആഹാരം എന്നെ അയച്ച ആളുടെ ഹിതം നിറവേറ്റുന്നു. We saw in Genesis chapter 3 God speaking and God being sacrificial, doing something. അപ്പം ഉൽപ്പത്തിയുടെ 3 നമുക്ക് വായിക്കാൻ കഴിയുന്നു, യേശുക്രിസ്തു എങ്ങനെ ഒരു യാഗമനോഭാവത്തോടെ അവിടെ വന്നിട്ട് ഒരു കാര്യം പ്രവർത്തിക്കാൻ ഒരുക്കമായി വന്നുവെന്ന്. And here is Jesus also speaking, and Jesus also sacrificing his physical thirst to fulfill the spiritual needs of a woman. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് കാണാം, യേശുക്രിസ്തു തൻ്റെ ദാഹം മനസ്സ് വെക്കാതെ ഒരാളുടെ ആത്മീക ദാഹം തീർക്കാനായി തിടുക്കത്തിലായിരുന്നു. Initially people who has pain may not want to talk to us. അപ്പം ആദ്യമായി വേദന കൂടെ പോകുന്ന ആൾക്കാർ നമ്മളോട് സംസാരിക്കാൻ അവർ സന്നദ്ധമല്ലായിരിക്കും. But we must engage with people of pain little by little, slowly and slowly. പക്ഷേ നമ്മൾ അവരോട് കുറച്ചായിട്ട് അല്പം ഇടപെട്ട്. If you look into the Bible, the walls of one woman being broken led to the walls of a whole community being broken. അപ്പോൾ നമ്മൾ വേദപുസ്തകത്തിൽ നോക്കുവാണെങ്കിൽ ആ ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ ഉടഞ്ഞ ചുവരുകളാണെങ്കിൽ ഒരു മൊത്തം സമൂഹത്തിന്റെ ചുവരെയാണ് ഉടച്ചത്. The Samaritans had closed walls with the Jews, no association with these kind of people. സമര്യക്കാർക്കാണെങ്കിൽ യഹൂദന്മാരുമായിട്ട് അടച്ചു വെച്ചിരിക്കുന്ന ഒരു ചുവരായിരുന്നു, ഒരു വിധത്തിലുള്ള സമ്പർക്കം അവർ തമ്മിലില്ല. We can reach communities even by breaking one single person's wall. ഒരു ആളുടെ ചുമർ ഉടച്ചാൽ തന്നെ നമുക്ക് സമൂഹങ്ങളോട് പോയി ഇടപെടാൻ പറ്റും. Hallelujah. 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 I want to pray that we would be a church that is with a mission of tearing down walls and building bridges. ഞാൻ പ്രാർത്ഥിക്കുന്നു, നമ്മൾ ചുവരുകളെ ഉടച്ച് ആൾക്കാരുമായിട്ട് ഇടപെടുന്ന ഒരു സഭയായി മാറണം. Hallelujah. Hallelujah. And the second wall, even this inspiration of this came 3 months back. അപ്പം ഇതിനൊക്കെയുള്ള പ്രചോദനം എന്ന് പറഞ്ഞ് എനിക്ക് 3 മാസം മുമ്പാണ് കിട്ടിയത്. 2 or 3 months back. 2-3 മാസം മുമ്പ്. I had to meet a particular person who had walls around him, and he was not talking to me for the last 15, 16, 17 years. അപ്പം എനിക്കൊരു വ്യക്തിയെ കണ്ടുമുട്ടണമായിരുന്നു. ആ വ്യക്തിക്കാണെങ്കിൽ എൻ്റെ എതിരെ ചുവരുകൾ പടുത്തുയർത്തിയിരുന്നു. കുറച്ച് നാൾ നമ്മൾ തമ്മിൽ സംസാരമില്ലായിരുന്നു. And കുറച്ച് നാളല്ല, 15 to 16 years. അപ്പം കുറച്ച് നാളൊന്നും അല്ല, 15 തൊട്ട് 20 കൊല്ലമായിട്ട് ഞങ്ങൾ തമ്മിൽ ഒരു സംസാരമില്ല. And time went by, we didn't have each other's contact number.
അപ്പം സമയം അങ്ങനെ കടന്നുപോയി, ഞങ്ങൾക്ക് പരസ്പരം കോൺടാക്ട് നമ്പർ ഒന്നും And ഇല്ലായിരുന്നു. I knew one occasion was coming when I'm going to meet him. അപ്പം എനിക്കറിയായിരുന്നു ഒരു സന്ദർഭം വരുന്നു ഞങ്ങൾക്ക് കണ്ടുമുട്ടാനെന്ന്. If you want to break down walls, I'll tell you one thing that you have to have. അപ്പം നമുക്ക് ചുവരുകൾ ഉടയ്ക്കണമെങ്കിൽ നമുക്ക് ആവശ്യമുള്ള ഒരു കാര്യമുണ്ട്. You should not have fear. ഭയം ഉണ്ടാവാൻ പാടില്ല. And I decided, Lord, I'm not going to have fear. അപ്പം ഞാൻ തീരുമാനിച്ചു, കർത്താവേ എനിക്ക് ഭയം ഉണ്ടാവില്ലെന്ന്. And this is a person, in the moment that he would see, he would go at and attacking me. എന്നിട്ട് ഈ വ്യക്തിയാണെങ്കിൽ കണ്ടുമുട്ടാൻ കാത്തിരിക്കുവാണ് എന്റെ മേൽ പയഞ്ചു കൊടുക്കുക. Hallelujah. Hallelujah. I've heard reports from some other friends. ഞാൻ പലരിൽ നിന്നും പലത് കേട്ടിട്ടുണ്ട്. So I'm like, come bring it on. അപ്പൊ ഞാനാണെങ്കിൽ ശരി എന്നാ നോക്കാമെന്നുള്ള ഒരു മനോഭാവത്തോടായിരുന്നു. And I decided that I'm not going to be afraid. അപ്പൊ ഞാൻ തീരുമാനിച്ചു ഞാൻ ഭയപ്പെടത്തില്ലെന്ന്. This is a simple misunderstanding that we had. ഞങ്ങൾക്കുള്ളിൽ ഒരു ചെറിയ തെറ്റിദ്ധാരണയായിരുന്നു. And I met him in this occasion. അപ്പം ഞാൻ ഈ ഒരു സന്ദർഭത്തിൽ അദ്ദേഹത്തെ കണ്ടുമുട്ടി. And the moment that I saw him, I was prepared. അപ്പം ഞാൻ കണ്ടുമുട്ടിയതും ഞാൻ ഒരുക്കത്തിലായിരുന്നു. I was saying that I just told him in Malayalam, എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ I want you to forgive me. എന്നോട് ക്ഷമിക്കണം. So I told him in Malayalam, if there is any difference, any problem you have with me, please be ready to forgive me. And I could see that his face that was charged up, it just went down just like that. അപ്പോൾ എനിക്ക് കാണാമായിരുന്നു ആ മുഖം വളരെ കോപമായിട്ട് ഇരിക്കുവായിരുന്നെങ്കിലും പെട്ടെന്ന് അതങ്ങ് ഇല്ലാതായി പോയി. And I doing something, I realized that to not to give him space to think much, I just hugged him. അപ്പം അങ്ങനെ പ്രവർത്തിച്ച് തുടങ്ങിയോടെ ഞാൻ വീണ്ടും തീരുമാനിച്ചു ഇനി അധികമൊന്നും ചിന്തിക്കാനൊന്നും അവസരം കൊടുക്കാതെ ഞാൻ ഓടി പാഞ്ഞു കയറി ഞാൻ കെട്ടിപ്പിടിക്കും. And we talked for some time. അപ്പോൾ ഞങ്ങൾ കുറച്ചു നേരം അങ്ങനെ സംസാരിച്ചു. And I prayed for him. എന്നിട്ട് ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. I prayed for his business. അദ്ദേഹത്തിന്റെ ബിസിനസിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. I prayed for his wife who was carrying. അദ്ദേഹത്തിന്റെ ഗർഭിണിയായ ഭാര്യയ്ക്ക് ഞാൻ പ്രാർത്ഥിച്ചു. And I could see tears rolling down. അപ്പോൾ എനിക്ക് കാണാൻ പറ്റുമായിരുന്നു കണ്ണീര് ഇങ്ങനെ ഒഴിച്ചു വരുന്നത്. Some walls were broken on that day. ചില ചുവരുകൾ അന്ന് ഉടഞ്ഞു. And after 1 month back, he sent pictures of his wife, giving birth to a beautiful baby boy. അപ്പോൾ ഒരു മാസത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ഫോട്ടോ എനിക്ക് അയച്ചു തന്നു. നല്ലൊരു കൊച്ചിന് ജന്മം കൊടുത്തിരുന്നു ആ ഫോട്ടോ. Probably took 15 years to break a wall. അപ്പം 15 വർഷം എടുത്തു ആ ചുവരുകൾ ഉടയ്ക്കാൻ. They say the German wall was there for 40-50 years. നമ്മൾ പറയുന്നത് കേൾക്കുന്നുണ്ട് ജർമ്മനിയുടെ മതിലുകളാണെങ്കിൽ 45 വർഷം ഉണ്ടായിരുന്നു. We can break walls. നമുക്ക് ചുവരുകൾ ഉടയ്ക്കാൻ പറ്റും. And the second kind of wall is walls of different belief system. രണ്ടാം നമ്മൾ ഉടയ്ക്കേണ്ടിയ ചുവരുകൾ എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായ വിശ്വാസങ്ങളുടെ ചുവരുകളാണ്. Whenever you meet with somebody with a different belief system, people see it as, hey, see somebody different from me, he's a threat. അപ്പം വ്യത്യസ്ത വിശ്വാസങ്ങളുള്ള ആളെ നമ്മൾ കണ്ടുമുട്ടുമ്പോൾ പരസ്പരം നമുക്കൊരു ഭീഷണി എന്ന് തോന്നുക. The moment we break that aspect, we are threat, we can win them over. അപ്പം ആ ഭീഷണി എന്നുള്ള കാഴ്ചപ്പാട് ഉടയ്ക്കാൻ നമുക്ക് കഴിഞ്ഞെങ്കിൽ നമുക്കൊരു പാലവിടെ പണിയാം. And I went to this particular function where I had to meet a few clergy. അപ്പം ഞാനൊരു ഫംഗ്ഷന് പോയി, അവിടെ ചില പുരോഹിതന്മാരെ എനിക്ക് കാണാൻ സാധിച്ചു. A few of them. കുറച്ച് പേര്. And I knew some of them, so I was meeting one of them for the first time. അപ്പോൾ അവരിൽ ചിലരെ എനിക്കറിയായിരുന്നു, ഞാൻ ആദ്യമായിട്ടാണ് അവരെ കാണുന്നത്. So he was wearing plain clothes, he was not wearing the kuppayam. അപ്പം ആ പുരോഹിതന്മാരുടെ കുപ്പായം അല്ല, അത് സാധാരണ വസ്ത്രം ധരിച്ചിരുന്നവർ. And I told him, I just met him and he asked me what to do, what I do. അപ്പം അദ്ദേഹം എന്നെ കണ്ടോടെ ചോദിച്ചു, താങ്കൾ എന്താ ചെയ്യുന്നത്? So I told him that I am in full time ministry and I told him that I am pastor. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പൂർണ്ണവേല സുവിശേഷകനാണെന്നും ഞാനൊരു പാസ്റ്ററാണെന്നും. I could see his eyes rolling. അപ്പം തന്നെ എനിക്ക് കാണാൻ അദ്ദേഹത്തിന്റെ കണ്ണുകൾ ഉരുളാൻ തുടങ്ങി. And immediately I took his hand and said, ശുശ്രൂഷയൊക്കെ എങ്ങനെയുണ്ട്? പെട്ടെന്ന് തന്നെ ഞാൻ അദ്ദേഹത്തെ കൈയെടുത്ത് അദ്ദേഹത്തോട് ചോദിച്ചു, ശുശ്രൂഷയൊക്കെ ഇപ്പോൾ എങ്ങനെയുണ്ട്? How is your ministry now? We have to find some common ground so that we can agree with each other. അപ്പം നമുക്ക് പരസ്പര ബന്ധമുള്ള എന്തെങ്കിലും കാര്യം നോക്കണം, നമുക്ക് ഒരുമിച്ച് ഒന്ന് സംസാരം തുടങ്ങാം. They would be happy that we have included them in some aspects. അപ്പം അവർക്ക് സന്തോഷമേ ഉള്ളാവൂ നമ്മൾ ഏതെങ്കിലും കാര്യത്തിൽ അവരെ കൂടെ ഉൾപ്പെടുത്തി എന്ന് ആലോചിക്കുമ്പോൾ. Even our smile, our shake hand can break a wall. അപ്പം നമ്മുടെ ഒരു ഷേക്ക് ഹാൻഡിനോ അല്ലെങ്കിൽ ഒരു ചിരിക്കു പോലും ചുവരുകൾ ഉടയ്ക്കും. But we think, hey, that person is not speaking in tongues, I am speaking in tongues, therefore he is different, I am different. പക്ഷെ നമ്മൾ ചിന്തിക്കുന്നു അവരാണെങ്കിൽ അന്യഭാഷയിൽ സംസാരിക്കുന്നില്ല, ഞാൻ അന്യഭാഷയിൽ സംസാരിക്കുന്നു, നമ്മൾ തമ്മിൽ വ്യത്യാസമുണ്ട്. Find some common ground because we got to break walls. നിങ്ങൾ തമ്മിൽ ഒരുമയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി തേടും, നമുക്ക് അങ്ങനെ ചുവരുകൾ ഉടയ്ക്കാം. Tell them, hey, you believe in Jesus, that's the great thing, I also believe in Jesus. നിങ്ങൾക്ക് അദ്ദേഹത്തോട് പറയാം, നിങ്ങൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നുണ്ടോ? നല്ല കാര്യം, ഞാനും വിശ്വസിക്കുന്നുണ്ട്. If it's a person outside the Christian faith, tell them, do you believe in God? I also believe in God. ക്രിസ്ത്യ മതത്തിന് വെളിയിലുള്ള ആൾക്കാരാണെങ്കിൽ അവരോട് പറയാം, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? ഞാനും വിശ്വസിക്കുന്നു. We initiate a conversation. നമുക്ക് അവിടെ ഒരു സംഭാഷണത്തിന് ആരംഭം കൊടുക്കാം. At least tell them that love is the greatest of all things.
ഒന്നല്ലെങ്കിൽ അവരോട് പറയാം സ്നേഹം എല്ലാ കാര്യങ്ങളെക്കാളും വലുതാണെന്ന് അവരോട് പറയാം. Hallelujah. ഹല്ലേലൂയ. We need to break walls of different belief system. അപ്പം നമുക്ക് വ്യത്യസ്ത വിശ്വാസങ്ങളുടെ ചുവരുകൾ ഉടയ്ക്കണം. If you look into the Bible in the just concluded portion of John chapter 4, they had different belief systems, the Jews and the Samaritans. അപ്പം നമ്മൾ യോഹന്നാന്റെ 4 ഇങ്ങനെ കാണുന്നു, യഹൂദന്മാർക്കും സമാര്യക്കാർക്കും വ്യത്യസ്തമായ വിശ്വാസങ്ങളായിരുന്നു. Hallelujah. ഹല്ലേലൂയ. He said that the true worshippers, he is saying that, guys, that's all of the past. There is a true worshippers that is coming, will worship the Father in spirit and truth. അപ്പോൾ അതിൽ നമ്മൾ കാണുന്നു യേശുക്രിസ്തു ഇങ്ങനെ പറയുന്നു, സത്യവിശ്വാസികൾ ദൈവത്തെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്ന കാലം വരുന്നു. And Jesus revealed to him the Messiah because they were also thinking, who is this Messiah? അപ്പം യേശുക്രിസ്തു അവിടെ സമാര്യക്കാരായ സ്ത്രീക്ക് മെസ്സിഹായെ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. കാരണം അവരും ആത്മൂട്ടിരുന്നു, ആരാണ് ഈ മെസ്സിഹായ. He did not bring their conflicts of 200-300 years and he did not discuss about that. അപ്പൊ യേശുക്രിസ്തു അവിടെ 2000 വർഷം മുമ്പുള്ള പ്രശ്നങ്ങളല്ല കൊണ്ടുവന്നത്, അതിനെക്കുറിച്ച് ചർച്ച നടത്താൻ. Hallelujah. ഹല്ലേലൂയ. Your smile can break a wall. നമ്മുടെ ഒരു ചിരിക്ക് ചുവരിനെ ഉടയ്ക്കാം. Our shake hand can break a wall. കൈ കൊടുക്കുന്ന ചുവരിനെ ഉടയ്ക്കാൻ പറ്റും. And then the third kind of wall is a positional wall. മൂന്നാമത്തെ ചുവരെന്ന് പറയുന്നത് സ്ഥാനങ്ങളുടെ ചുവരുകളാണ്. Some people with their position, they have knowingly or unknowingly built walls. ചിലര് അവരുടെ സ്ഥാനം കൊണ്ട് അറിഞ്ഞോ അറിയാതെയോ ചുവരുകൾ പണിതിട്ടുണ്ട്. Because of these walls, people under them are intimidated to approach them. അപ്പം ഈ ചുവരുകൾ കാരണം അവരുടെ കീഴിൽ ജോലി ചെയ്യുന്നവര് അവരെ അപ്രോച്ച് ചെയ്യാൻ പലപ്പോഴും ഭയത്തിലാണ്. I remember in one organization that I was playing a particular role of a senior member, and I had 20-25 freshers join the organization. അപ്പം എനിക്ക് ഓർമ്മയുണ്ട്, ഒരു സ്ഥാപനത്തിൽ ഞാൻ ഒരു സീനിയർ റോളിലായിരുന്നു. അപ്പം എൻ്റെ കീഴിൽ 20-25 പേര് ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. And of freshers just passed out of college. അതും കോളേജ് കഴിഞ്ഞ ഉടനെ ജോലിക്ക് കയറിയവർ. It is very easy to spot freshers. അപ്പം ഇങ്ങനെയുള്ളവരെ, ഫ്രഷേഴ്സ് ആയിട്ടുള്ളവരെ കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. They move in herds. അവർ ഒരുമിച്ച് കൂട്ടത്തിലായിരിക്കും നടക്കുന്നത്. And when they need to speak, they are afraid what to speak. അപ്പോൾ അവർ സംസാരിക്കുമ്പോൾ അവർക്ക് ഭയമാണ് എന്ത് സംസാരിക്കണമെന്ന്. So when I was talking to them, I felt that they were so intimidated by me. അപ്പോൾ അവരോട് സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായി അവർ എന്നെ കാരണം ഭീതിയിലാണ്. And I was understanding why are they so intimidated by me? എനിക്കത് മനസ്സിലാക്കാൻ പറ്റില്ല, എന്തുകൊണ്ടാണ് അവർ എന്നെ കാണുമ്പോൾ ഇത്ര ഭീതി. Because neither I am angry, neither am I upset, neither am I, you go do this and come back, not that. I was not doing any of that thing. കാരണം എനിക്ക് ദേഷ്യമോ നിരാശയോ ഒന്നും അവരോടില്ലായിരുന്നു. ഞാൻ അവരോടാണെങ്കിൽ അത് ഇത് ചെയ്യുന്നു കൽപ്പിക്കുന്ന പോലും ഇല്ലായിരുന്നു. And the Bible at that time, the Holy Spirit said to me, knowledge puffs up. അപ്പം ആ സമയത്താണ് പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞ അറിവ് ചീർപ്പിക്കുന്നു. Knowledge can puff you up so that others, even though you may not be doing it by intention, but others can be intimidated by your knowledge, your experience level. അപ്പം നമ്മുടെ അറിവ് കാരണം നമ്മൾ അത് ഉദ്ദേശിക്കുന്നില്ലെങ്കിലും ബാക്കിയുള്ളവർക്ക് ചിലപ്പോൾ നമ്മളോടൊരു ഭീതിയും ഭയമൊക്കെ കാണുമായിരിക്കും നമ്മുടെ അടുത്ത് വരാൻ. So they are thinking he is 10-12 years experience, I am just passed out of college. When I say a word, will I make a mistake? അപ്പം അവരുടെ വിചാരം ഇദ്ദേഹത്തിനാണെങ്കിൽ 10-12 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, ഞാനാണെങ്കിൽ ഇപ്പം കോളേജ് കഴിഞ്ഞ് വെളിയിറങ്ങിയതേ ഉള്ളൂ, ഞാൻ പറയുമ്പോൾ എന്തെങ്കിലും അബദ്ധമായി പോകും, എന്തെങ്കിലും പ്രശ്നം വന്നു പോകുമോ. And therefore they are intimidated not by me personally, by my experience they are intimidated. അപ്പം അവർക്ക് ഞാൻ കാരണമല്ല ഭയം, അവർക്ക് എൻ്റെ എക്സ്പീരിയൻസ് കാരണമാണ് ഒരു ഭീതി. I understood that. എനിക്കത് മനസ്സിലായി. And therefore I told them one thing. അപ്പം ഞാൻ അവരോട് ഒരു കാര്യം പറഞ്ഞു. I just told them in a group, I want to tell you that I have been in your place also. അപ്പം അവർ കൂട്ടത്തിലായിരിക്കുമ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഞാനും നിങ്ങളുടെ സ്ഥാനത്ത് ഒരിക്കലും ഉണ്ടായിരുന്നു. You don't need to be afraid. നിങ്ങൾ എന്നെ ഭയക്കേണ്ട ആവശ്യമില്ല. And I didn't tell them you don't need to be afraid of me. I just told you don't need to be afraid. These things you will be able to learn quickly. അപ്പം നിങ്ങൾ എന്നെ ഭയക്കേണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ അവിടെ ഉദ്ദേശിച്ചത് നിങ്ങൾ ഈ സാഹചര്യങ്ങൾ കാരണം ഒന്നും ഭയക്കേണ്ട, ഇത് നിങ്ങൾ പെട്ടെന്ന് പഠിച്ച് മനസ്സിലാകും. And I told them, what? I also think that you guys are much smarter than me than what I was in your position. ഞാൻ അവരോട് ഇങ്ങനെയും പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ഈ സ്ഥാനത്തിരിക്കുന്ന കാലത്തിലൊക്കെക്കാളും നിങ്ങൾക്ക് ഭയങ്കര അധികം അറിവും വിവരമൊക്കെ ഉണ്ടെന്ന്. They're much more smarter than me. നിങ്ങൾ എന്നെക്കാൾ സ്മാർട്ട് ആയിരുന്നു അന്ന് ഞാൻ ഉണ്ടായിരുന്ന ആ സ്ഥാനത്തെക്കാളും. And suddenly I could see some smile, some confidence coming back. പെട്ടെന്ന് ഞാൻ അവരുടെ മുഖത്ത് ചിരിയും ഒരു കോൺഫിഡന്റ് ഒക്കെ വരുന്നത് കണ്ടു. See, if you are a boss and people who are subordinates, you have subordinates under you. അപ്പം
നിങ്ങളൊരു ബോസും നിങ്ങളുടെ കീഴിലുള്ള സബോർഡിനേറ്റ്സ് ആണെങ്കിൽ they might be intimidated by you. അവർ ചിലപ്പോൾ നിങ്ങളെ കണ്ടാൽ ഭയന്നേക്കാം. There is an invisible wall that you have created. അവിടെ ഒരു അദൃശ്യമായ ചുവര് നിങ്ങൾ പണിതിട്ടുണ്ട്. So one thing is to create a safe place for them to speak. അപ്പം അവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അവർക്ക് സംസാരിക്കാൻ സുരക്ഷിതമായ ഒരു സ്ഥലം പണിതു കൊടുക്കുക എന്നാണ്. Jesus came down from heaven and did not live as God on earth, he lived as a man on earth. അപ്പം യേശുക്രിസ്തു സ്വർഗ്ഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വന്ന് ദൈവമായിട്ടല്ല നമ്മുടെ മധ്യയിൽ വസിച്ച് മനുഷ്യനായിട്ടാണ്. Jesus broke down those walls because he decided to humble himself. യേശുക്രിസ്തു അവിടെ ഉണ്ടായിരുന്ന ചുമരുകൾ ഉടച്ചു, കാരണം യേശുക്രിസ്തു തന്നെ തന്നെ താഴ്ത്തണം എന്ന് തീരുമാനിച്ചു. If you are an intimidating boss, they will keep their distance. നിങ്ങൾ ഭീതിപ്പെടുത്തുന്ന ഒരു ബോസ് ആണെങ്കിൽ ഉറപ്പായിട്ടും ആൾക്കാർ അവരുടെ അകൽച്ച പാലിക്കുന്നു. Then this wall will become bigger and bigger. അപ്പം ഈ ചുവര് ഇനിയും വലുതായിക്കൊണ്ടേയിരിക്കും. Hallelujah. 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 But if you are a boss who's walking around, if you have a boss who is, and you want to break down walls and build bridges, how do you do it? ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ മേലൊരു മേൽദ്യോഗസ്ഥനുണ്ടെങ്കിൽ എന്നിട്ട് നിങ്ങൾക്ക് ചുമരുകൾ ഉടയ്ക്കണമെങ്കിൽ നിങ്ങൾ അതെങ്ങനെ ചെയ്യും? But he is very bossy. പക്ഷേ ആ മേൽദ്യോഗസ്ഥൻ വളരെയധികം ബോസിയാണ്. And he is intimidating and he is putting you down. ഭയപ്പെടുത്തുന്നതും ഭീതിപ്പെടുത്തുന്ന ഒരു ബോസ് ആണെങ്കിൽ. Colossians chapter 3 verse 22 to 24. കൊലോസ്യർ 3-ാം അധ്യായത്തിന്റെ 22-24 വരെ ഇങ്ങനെ പറയുന്നു. It says, bond servants, obey in all things your masters, your masters according to the flesh, not with eye service as men pleasers, but in sincerity of heart, fearing God. Whatever you do, do it heartily as the Lord, not to men, knowing that from the Lord you will receive the reward of inheritance, for you serve the Lord Christ. ദാസന്മാരെ, ജഡപ്രകാരമുള്ള യജമാന്മാരെ സകലത്തിലും അനുസരിപ്പീൻ. മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നത് പോലല്ല, ദൃഷ്ടിക്ക് സേവിക്കുന്ന പോലല്ല, കർത്താവിനെ ഭയപ്പെട്ടുകൊണ്ട് ഹൃദയത്തിൻ്റെ ഏകാന്തരതയോടെ അത്രേ അനുസരിക്കേണ്ടത്. നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്ക് നല്ല, കർത്താവിന് എന്നതുപോലെ മനസ്സോടെ ചെയ്യുവിൻ. If you have such a boss who is bossy, അപ്പം നിങ്ങൾക്കിങ്ങനെ ആധിപത്യം സ്ഥാപിക്കുന്ന ഒരു യജമാനൻ ഉണ്ടെങ്കിൽ, I want to tell you should need to be ready to be patient with him. അപ്പം ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ അദ്ദേഹത്തിന്റെ മുൻപാകെ സൗമ്യമായിരിക്കണം. Work to the Lord, not unto him. ദൈവത്തിന് എന്ന പോലെ, കർത്താവിന് എന്ന പോലെ അവിടെ പ്രവർത്തിക്കണം, അദ്ദേഹത്തിന് വേണ്ടിയല്ല. One day you will be able to win his heart. ഒരു ദിവസം നിങ്ങൾ ഉറപ്പായും അദ്ദേഹത്തിന്റെ ഹൃദയത്തെ ജയിക്കും. Once they know that you are genuine and real, that walls of position that he has built will be broken down. അപ്പം അവര് നിങ്ങൾ സത്യസന്ധമുള്ളവരാണെന്ന് മനസ്സിലാകുന്ന ആ നാൾ അവിടെ ഉള്ള ചുവരുകളൊക്കെ ഒടഞ്ഞു വീഴും. That is third, positional walls. അതായിരുന്നു മൂന്നാമത്തെ നമ്മൾ കണ്ട്, അതായത് സ്ഥാനങ്ങളുടെ ചുവരുകൾ. There is fourth is the generational walls. ഇപ്പം നാലാമത്തേത് തലമുറകളുടെ ചുവരുകളാണ്. People used to say there's a generation gap from one generation to the other generation. അപ്പം ആൾക്കാർ ഇങ്ങനെ പറയുന്നു, ഒരു തലമുറയിൽ നിന്ന് മറ്റൊരു തലമുറയിലേക്ക് ഒരു അകൽച്ച അല്ലെങ്കിൽ ഒരു ഗ്യാപ്പ് ഉണ്ടെന്ന്. We don't need to live under these walls. നമുക്ക് ഈ ചുവരുകളുടെ കീഴെ വസിക്കണമെന്ന് അത്യാവശ്യമില്ല. God wants the older to reach out to the younger and the younger to reach out to the older. ദൈവം ആവശ്യപ്പെടുന്നത് മുതിർന്നവരും ഇളയവരുമായിട്ട് പരസ്പരം ബന്ധപ്പെടണമെന്നാണ്. Often the youth are in one corner chatting, the middle aged are in another corner, the senior citizens are in another corner. അപ്പം പലപ്പോഴും യുവാക്കന്മാർ ഒരു കോണിൽ കൂടിച്ചേരും, മുതിർന്നവരും മറ്റൊരു കോണിൽ കൂടിച്ചേരും എന്നങ്ങനെയാണ് നമ്മൾ കാണാറുള്ളത്. Each generation thinks they are better than the other. ഓരോ തലമുറയും ചിന്തിക്കുന്ന മറ്റു തലമുറയേക്കാൾ ഞങ്ങൾ മികച്ചവരാണെന്നാണ്. We must break down generational walls. അപ്പം ഇതുപോലത്തുള്ള തലമുറകളുടെ ചുവരുകൾ നമ്മൾ ഉടയ്ക്കണം. Why should we do that? Because God said love your neighbor regardless whether he is a senior citizen or middle aged or junior church. അപ്പം നമ്മൾ ഇത് എന്തുകൊണ്ടാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, യേശുക്രിസ്തുവിന്റെ കൽപ്പനയാണ് നിങ്ങൾ അയൽവക്കക്കാരെ സ്നേഹിക്കുക, എന്തൊക്കെ വ്യത്യാസങ്ങളുണ്ടെങ്കിലും എന്ന്. If you are a junior church teacher, you need to learn how to break generational walls. അപ്പം നമ്മൾ ഒരു ജൂനിയർ ചർച്ചിന്റെ ടീച്ചർ ആണെങ്കിൽ നമുക്ക് അറിയണം എങ്ങനെ തലമുറകളുടെ ചുവരുകൾ ഉടയ്ക്കണം. We need to engage. നമ്മൾ ആളുകളെ ഉൾപ്പെടുത്തണം. A few years ago I was a junior church teacher. കുറച്ച് നാൾ മുമ്പ് ഞാൻ ജൂനിയർ ചർച്ചിന്റെ ടീച്ചറായിരുന്നു. And I understood that there are generational walls. അപ്പം എനിക്ക് മനസ്സിലായി തലമുറകളുടെ ചുവരുകൾ ഉണ്ടെന്ന്. So Monday to Friday they are on classrooms listening, and on Sunday also if it's like a classroom, they're not able to relate to me.
അപ്പം തിങ്കളാഴ്ച തൊട്ട് വെള്ളിയാഴ്ച വരെ അവർ സ്കൂളിൽ ക്ലാസ്സിൽ കേട്ടുകൊണ്ടിരിക്കുക. ഇവിടെ വന്ന് അവരെ ക്ലാസ്സിലെ പോലത്തെ ഒരു സിസ്റ്റം ആണെങ്കിൽ അവർക്ക് ഒരിക്കലും എന്നോട് ബന്ധപ്പെടാൻ കഴിയില്ലെന്ന് എനിക്ക് മനസ്സിലായി. So I decided to break some generational walls by trying to make an activity based teaching. അപ്പം ഞാൻ തീരുമാനിച്ചു ഈ തരത്തിലുള്ള തലമുറകളുടെ ചുവരുകൾ ഉടയ്ക്കാം. എങ്ങനെയെന്ന് വെച്ചാൽ അവരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കാര്യങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട്. And it's not, that's how we want to break generational walls. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ തലമുറകളുടെ ചുവരുകളെ ഉടയ്ക്കുന്നത്. In my home I want to break generational walls with my son by playing with him. എൻ്റെ വീട്ടിൽ തലമുറകളുടെ ചുവരുകൾ ഞാൻ ഉടയ്ക്കുന്നത് എൻ്റെ പിള്ളേരുടെ കൂടെ കളിച്ചതുകൊണ്ടാണ്. Paying his school fees alone will not help me to win his heart. അപ്പം എൻ്റെ മകൻ്റെ സ്കൂൾ ഫീസ് കൊടുത്തുകൊണ്ട് മാത്രം എനിക്ക് മകൻ്റെ ഹൃദയത്തെ ജയിക്കാൻ We പറ്റത്തില്ല. need to break walls of generation. അപ്പം ചുവരുകൾ ഞാൻ ഉടയ്ക്കണം, തലമുറകളുടെ ചുവരുകൾ. Hallelujah. ഹല്ലേലൂയ. And then I want to talk about this aspect which is called the personality walls. പിന്നെ ഞാൻ അടുത്ത കാര്യം സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് വ്യക്തിത്വത്തിന്റെ ചുവരുകളാണ്. Because of lack of time there are many more, but I just want to say this and close properly. അപ്പം സമയപരിമിതി കൊണ്ട് പലത് സംസാരിക്കാനുണ്ടെങ്കിലും ഞാൻ ഇതുകൂടെ പറഞ്ഞുകൊണ്ട് അങ്ങ് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. Sometimes we relate only to a person who is of a similar personality type. പലപ്പോഴും നമ്മൾ ഒരേപോലുള്ള വ്യക്തിത്വങ്ങളോട് മാത്രമാണ് ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്നത്. Oh, he is not like me, therefore I cannot connect to him. അദ്ദേഹം എന്നെ പോലല്ല, അതുകൊണ്ട് എനിക്ക് അദ്ദേഹമായിട്ട് ബന്ധപ്പെടാൻ ആഗ്രഹമില്ല. Love your neighbor according to your personality type. That is not what the word of God says. അപ്പം വചനം പറയുന്നത് നിങ്ങളുടെ അയൽവക്കക്കാരെ നിങ്ങളുടെ പേഴ്സണാലിറ്റി പരിശോധിച്ച് അല്ലെങ്കിൽ വ്യക്തിത്വം പരിശോധിച്ച് സ്നേഹിക്കുക എന്നല്ല. If you are a person who talks to all people, but you might meet a person who is rarely talks, and suddenly you think, oh, that person is like that, doesn't talk to me. അപ്പം നിങ്ങൾ ഒത്തിരി സംസാരിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ അധികം സംസാരിക്കാത്ത ഒരു വ്യക്തിത്വം ഉള്ള ആളെ കാണുമ്പോഴത്തേക്കിനും പറയാൻ പറ്റില്ല അദ്ദേഹം സംസാരിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തോട് ബന്ധപ്പെടത്തില്ല. We forget there are people who are so different from us. അപ്പം നമ്മൾ മറന്നു പോകുന്നു വ്യത്യസ്തമായ വ്യക്തിത്വമുള്ള ആൾക്കാരും ഉണ്ടെന്ന്. How can we break those walls? Because we need to break those walls even if they have a different personality type. അപ്പം ആ ചുവരുകൾ നമ്മൾ എങ്ങനെയാണ് ഉടയ്ക്കുന്നത്? കാരണം അത് ഉടയ്ക്കേണ്ട ആവശ്യമാണ് നമ്മളിൽ നിന്ന് വ്യത്യസ്തമായ വ്യക്തിത്വമാണെങ്കിൽ. First of all, I want to tell you there is no perfect personality. ഞാൻ ഒരു കാര്യം ആദ്യമായിട്ട് നിങ്ങളോട് പറയട്ടെ, ഏറ്റവും തികഞ്ഞ വ്യക്തിത്വം എന്നൊന്നും ഇല്ല. I remember one of the times when I had in Technopark, there was one particular team that I worked. അപ്പം ഞാൻ ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു ടീം ഉണ്ടായിരുന്നു. And we used to go for tea in the evening. അപ്പം ഞങ്ങൾ സന്ധ്യാസമയങ്ങളിൽ ചായ കുടിക്കാൻ പോകുമായിരുന്നു. And sometimes I would go, sometimes most probably I would go with them, with all of them. Sometimes I would go alone. ചിലപ്പോൾ ഞാൻ അവരുടെ കൂടെ പോകുമായിരുന്നു, അല്ലെങ്കിൽ ഞാൻ തനിച്ച് പോകുമായിരുന്നു. I would go alone when I wanted to unwind myself or I wanted to pray. So at that time I would go alone. അപ്പം ഞാൻ കുറച്ചും കൂടി ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കാൻ ആഗ്രഹമുള്ള സമയത്തൊക്കെ ഞാൻ ഒറ്റയ്ക്ക് പോകുമായിരുന്നു. So 2-3 days I was going alone. അപ്പോൾ 2-3 നാൾ ഞാൻ ഒറ്റയ്ക്ക് പോയിരുന്നു. One person came and told me, ഒരാൾ എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ പറഞ്ഞു, why are you sitting alone? എന്തുകൊണ്ടാണ് താങ്കൾ തനിച്ചിരിക്കുന്നത്? And that was not the first time that he asked me a few times. അപ്പം അദ്ദേഹം അങ്ങനെ ആദ്യമായിട്ടല്ല എന്നോട് ചോദിക്കുന്നത്, പല പ്രാവശ്യം അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. So I asked him, I'll answer your question if you answer mine. Just like Jesus also, I said, you answer my question, I'll answer yours. He told the Pharisees. അപ്പം യേശുക്രിസ്തു ഫാരിസികളോട് പറഞ്ഞ പോലെ ഞാനും അദ്ദേഹത്തിന് മറുപടി നൽകി, താങ്കൾ എൻ്റെ ചോദ്യത്തിന് ഉത്തരം നൽകുകയാണെങ്കിൽ താങ്കളുടെ ചോദ്യത്തിന് ഞാൻ ഉത്തരം നൽകും. So I asked him, why are you going? I asked him Malayalam, നിങ്ങൾ എന്തിനാ കൂട്ടത്തോടെ പോകുന്നത്? So I asked him in Malayalam, why are you all going together? Because then he suddenly was taken back by that question. അപ്പം ആ ചോദ്യം കേട്ടതും അദ്ദേഹം അങ്ങ് ഒരുമാതിരിയായി പോയി. So I told him, it's not a sin to sit alone. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഒറ്റയ്ക്കിരിക്കുന്ന പാപമൊന്നും അല്ലല്ലോ. I said, just like you are enjoying the company of others, I am also enjoying the company of being alone. അപ്പം താങ്കൾ കൂട്ടരുടെ കൂട്ടായ്മ ഇഷ്ടപ്പെടുന്ന പോലെ ഞാൻ ഒറ്റയ്ക്കിരിക്കുന്ന ഇഷ്ടപ്പെടുന്നു. Somebody told me once, I have this bad problem. I am an introvert personality. അപ്പോൾ ഒരിക്കൽ എന്നോട് ഒരാൾ ഇങ്ങനെ പറയുകയുണ്ടായി, താങ്കൾക്കൊരു പ്രശ്നമുണ്ട്, താങ്കൾ ഒരു ഇൻട്രോവേർട്ട് വ്യക്തിത്വമുള്ള ആളാണ്. He told me that he told that he himself is an introvert and that's a problem, he said. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞത് അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് അല്ലെങ്കിൽ ഇൻട്രോവേർട്ട് ആയ ഒരു വ്യക്തിത്വമുണ്ട്, അതൊരു പ്രശ്നമാണ്, അത് അഴുക്കാന്ന് അദ്ദേഹം പറഞ്ഞ പോലെ. I told him that is your personality, there is nothing wrong with it. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറയുകയുണ്ടായി, അതിന് ഒരു കുഴപ്പമില്ല, അത് താങ്കളുടെ വ്യക്തിത്വമാണെന്ന്. We need to accept people of different personalities. നമ്മൾ വ്യത്യസ്ത വ്യക്തിത്വമുള്ളവരെ സ്വീകരിക്കാൻ പഠിക്കണം. There are people who are loud and who can make a party lively. ചിലവരുണ്ട്, അവർക്ക് വളരെ ഒച്ചയിൽ ഇരിക്കാനാണ് ഇഷ്ടം, അവർക്കാണെങ്കിൽ ഒരു പാർട്ടിയൊക്കെ ഉള്ളപ്പോൾ അതിൽ പെട്ടെന്ന് ജീവൻ കൊണ്ടുവരാൻ സാധിക്കും. There are some people who would
like to sit in a corner and read a book. ചിലവർക്ക് ഇഷ്ടം ഒറ്റയ്ക്ക് ഒരു കോണിൽ പോയിരുന്ന ഒരു പുസ്തകം വായിക്കാനായിരിക്കും. So there are different personality walls. അപ്പം വ്യത്യസ്തമായ വ്യക്തിത്വത്തിന്റെ ചുവരുകളുണ്ട്. And there are also one more aspect which is called the financial walls. അപ്പം ഒരു കാര്യം കൂടിയുണ്ട്, അതിന്റെ അർത്ഥം സാമ്പത്തികമായ ചുവരുകളെ കുറിച്ചാണത്. He is a rich person and therefore I shouldn't talk to him. അതായത് അദ്ദേഹത്തിന് ഒത്തിരി സമ്പത്തുണ്ട്, അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തോട് പോയി സംസാരിക്കാൻ പാടില്ല. Whether it's a rich person or a poor person, they may need you. അപ്പം അദ്ദേഹത്തിന് ഒത്തിരി കാശുണ്ടെങ്കിലും അയാര് പാവപ്പെട്ട ആളാണെങ്കിലും അദ്ദേഹത്തിന് താങ്കളുടെ ആവശ്യം കാണും. So you got to break down those walls. അതുകൊണ്ട് ആ തരത്തിലുള്ള ചുവരുകൾ നമ്മൾ ഉടയ്ക്കേണ്ടി അത്യാവശ്യമാണ്. Once I met this mega rich person. അപ്പോൾ ഒരിക്കൽ ഞാൻ ഒത്തിരി ധനവാനായ ഒരാളെ കാണുകയുണ്ടായി. I'm thinking, oh, he's so super rich. അപ്പം അദ്ദേഹത്തിന് ഒത്തിരി സമ്പത്തുണ്ട്. And I thought in my heart, I should not let his finances, his abundance of finance to intimidate me. അപ്പം ഞാൻ എൻ്റെ ഹൃദയത്തിൽ ചിന്തിക്കുകയുണ്ടായി, അദ്ദേഹത്തിൻ്റെ ധനം അല്ലെങ്കിൽ അധികമുള്ള ധനം എന്നെ ഭയപ്പെടുത്താൻ ഞാൻ അനുവദിക്കില്ലെന്ന്. Walls can be broken down by speaking to them. ചുവരുകൾ ഉടയ്ക്കാം നമ്മൾ അവരോട് സംസാരിക്കുക. Walls cannot be broken unless we converse. അപ്പം നമ്മൾ സംസാരിക്കാതെ ചുവരുകൾ ഉടയില്ല. Many of the time it is the people that there are, if a person could be rich, but if you break down the walls, they may need you tomorrow. അപ്പം ചിലപ്പം നല്ല സമ്പത്തുള്ള ആൾക്കാർ കാണുമായിരിക്കാം, പക്ഷേ നമ്മൾ അവരുടെ ചുവരുകൾ ഉടച്ചാൽ നാളെ അവർ നമ്മളെ നയിക്കുമായിരിക്കും. One more wall I'll probably tell and stop. അപ്പം ഞാൻ ഒരു ചുവരിനെ കുറിച്ച് കൂടെ പറഞ്ഞ് ഇപ്പം നിർത്തും. Is the cultural walls. അതാണ് കൾച്ചറലായ ചുമരുകൾ. Some people cannot connect if they are a person from different culture. A Malayali cannot connect with the north part of Malayali culture. അപ്പം ഒരു മലയാളിക്ക് വ്യത്യസ്ത സംസ്കാരത്തിൽ നിന്നുള്ള ഒരാളുമായിട്ട് പലപ്പോഴും ബന്ധപ്പെടാൻ ബുദ്ധിമുട്ട് കാണും. If you want to make a cross cultural impact, you cannot despise somebody else's culture. അപ്പം നമുക്ക് സംസ്കാരങ്ങൾക്ക് മേലെ ഉള്ള ഒരു ബന്ധം ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഒരാളുടെ സംസ്കാരത്തെയും ത്യജിക്കാൻ പാടില്ല. You should be sensitive to their culture. നമ്മൾ അവരുടെ സംസ്കാരത്തിനോട് മനസ്സിലാക്കാൻ പൊരുത്തപ്പെടണം. Hallelujah. Hallelujah. So by speaking to them, by engaging with them, you can slowly break that wall of separation. അപ്പം അവരോട് സംസാരിച്ച് അവരോട് ബന്ധപ്പെട്ട് നമ്മൾ തമ്മിലുള്ള അകൽച്ചയെ നമുക്ക് ഉടയ്ക്കാൻ പറ്റും. Jesus, he broke the wall of hostility that stood between the Jews and the Gentiles. യേശുക്രിസ്തു യഹൂദന്മാരും ജാതികളും തമ്മിലുള്ള മധ്യയിലുള്ള ആ ചുവര്, ആ വെറുപ്പിന്റെ ചുവരിനെ യേശുക്രിസ്തു ഉടച്ചു. And I want to close by saying this. ഞാൻ ഇതുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. The Bible says in the book of Ephesians chapter 2. എഫീഷ്യൻസിന്റെ പുസ്തകത്തിൽ ഇങ്ങനെ വേദം പറയുന്നു, having abolished in his flesh the enmity, that is the law of the commandments contained in the ordinances, so as to create in himself one new man from the two, thus making peace, that he might reconcile them both to God in one body through the cross, by putting to death the enmity. Verse 15 and 16. അതായത് സമാധാനം ഉണ്ടാക്കിക്കൊണ്ട് ഇരുപക്ഷത്തെയും തന്നിൽ ഒരു പുതുമനുഷ്യനാക്കി സൃഷ്ടിപ്പാൻ കുരിശുമേൽ വെച്ച് ശത്രുത ഇല്ലാതാക്കി, അതിനാൽ ഇരുപക്ഷത്തെയും ഏക ശരീരത്തിൽ ദൈവത്തോട് നിരപ്പിപ്പാൻ തന്നെ. Hallelujah. Hallelujah. To break down some walls, ചില ചുവരുകൾ ഉടയ്ക്കാൻ you need to die. നമുക്ക് മരിക്കേണ്ട ആവശ്യമാണ്. You need to die in your flesh. നമ്മുടെ ജഡത്തിൽ മരിക്കാൻ നമ്മൾ ഒരുക്കമായിരിക്കണം. Jesus was willing to die for the Gentiles. യേശുക്രിസ്തു ജാതികൾക്കായി മരിക്കാൻ ഒരുക്കമായിരുന്നു. Jesus was willing to die for the Jews so that that wall of hostility will be removed forever. യേശുക്രിസ്തു യഹൂദർക്കായി മരിക്കാൻ ഒരുക്കമായിരുന്നു, അവർ തമ്മിലുള്ള ആ ശത്രുതയുടെ ചുവരുകൾ ഉടയ്ക്കാൻ. Is somebody upset with you or in enmity with you? ആർക്കെങ്കിലും നമ്മളുമായിട്ട് ശത്രുതയുണ്ടെങ്കിൽ, പ്രശ്നങ്ങളുണ്ടെങ്കിൽ, to break the walls, ആ ചുവരുകൾ ഉടയ്ക്കാൻ you need to die to the flesh. നമ്മൾ നമ്മുടെ ജഡത്തോട് മരിക്കേണ്ട ആവശ്യമാണ്. God is calling us to be like the Son. യേശുക്രിസ്തു നമ്മളെ തന്റെ ദൈവം നമ്മളെ യേശുക്രിസ്തുവിനെ പോലെ ആകാനാണ് വിളിച്ചിരിക്കുന്നത്. God is not calling us to be like a prophet in the Old Testament. പഴയ നിയമത്തിലെ ഒരു പ്രവാചകനെ പോലെ ആകാനല്ല ദൈവം നമ്മളെ വിളിക്കുന്നത്. God is calling us to be like the Son. യേശുക്രിസ്തുവിനെ പോലെ ആകാനാണ് ദൈവം നമ്മളെ വിളിക്കുന്നത്. So that some relationships can be regained, can be brought back, some bridges can be built. അതുമൂലം ചില ബന്ധങ്ങൾ നമുക്ക് തിരിച്ചു നേടാനും ചില പാലങ്ങൾ പണിയാനും.
You know, so we need to die in the flesh. അതുകൊണ്ട് തന്നെ നമ്മൾ ജഡത്തിൽ മരിക്കണം. We need to say no to the flesh that says I cannot humble down. അപ്പം നമ്മൾ ആ ജഡത്തിനോട് ഇല്ല എന്ന് പറയണം. എനിക്ക് വിധേയപ്പെടാനാവില്ലെന്ന് പറഞ്ഞ I ജഡത്തിനോട്. don't want to talk to that person. എനിക്ക് ആ ആളോട് സംസാരിക്കാൻ ഇഷ്ടമില്ല. Rather you should say I want to talk because I want to be like Jesus. അങ്ങനെ പറയാതെ നമ്മൾ ഇങ്ങനെ പറയണേ, എനിക്ക് അവരോട് സംസാരിക്കണം, കാരണം ഞാൻ യേശുക്രിസ്തുവിനെ പോലെ ആകാൻ ആഗ്രഹിക്കുന്നു. Thank you, Lord. നന്ദി ദൈവമേ. Hallelujah. ഹല്ലേലൂയ. Hallelujah. ഹല്ലേലൂയ. Let's take a moment. നമ്മൾ കുറച്ചു നേരം, If there is a wall between you and God, നമ്മൾ ഒന്ന് ചിന്തിക്കുക, നമ്മളും ദൈവം തമ്മിൽ എന്തെങ്കിലും ചുവരുകൾ ഇന്നുണ്ടെങ്കിൽ. today the Lord is asking, ഇന്ന് ദൈവം ചോദിക്കുന്നത്, where are you? നിങ്ങൾ എവിടാണെന്നാണ്. Where are you? നിങ്ങൾ എവിടാണെന്നാണ്. Can you come out of that wall? ആ ചുവരിൽ നിന്ന് നിങ്ങൾക്ക് വെളിയിറങ്ങി വരാൻ സാധിക്കും. Can you come out and expose yourself before God? നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ദൈവത്തിന് മുമ്പാകെ വെളിപ്പെടുത്താൻ സാധിക്കുമോ? വെളിയിറങ്ങി Can you expose yourself before God? നിങ്ങളെ തന്നെ ദൈവത്തിന് വെളിപ്പെടുത്തി കാണിക്കാൻ പറ്റുമോ? I want to say hallelujah. ഞാൻ നിങ്ങളോട് ഇങ്ങനെ പറയട്ടെ, That will be one of the best decisions that you have taken. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എടുത്ത ഏറ്റവും വലിയൊരു തീരുമാനമായിരിക്കും അത്. Coming before God. ദൈവത്തിന് മുമ്പാകെ വന്ന്, Hallelujah. ഹല്ലേലൂയ, Coming out of that wall that you have set yourself. നിങ്ങൾ തന്നെ ഒളിച്ചിരിക്കുന്ന ആ ചുമരിൽ നിന്ന് വെളി വന്ന്. Hallelujah. ഹല്ലേലൂയ. Thank you, Father. നന്ദി പിതാവേ. Thank you, Jesus. നന്ദി യേശുവേ. Let's gather before Him. നമ്മൾ ദൈവത്തിന് മുമ്പാകെ വരാം. Just like how we read. എങ്ങനെ ദൈവം നമ്മളെ നയിക്കുന്നു. Just like how we read. നമ്മൾ വായിച്ചതുപോലെ He abolished in His flesh the enmity. യേശുക്രിസ്തു തൻ്റെ ശരീരത്തിൽ നമ്മൾ തമ്മിലുള്ള ആ ശത്രുത, And He took that is on His body, the cross. അത് ഇല്ലാതാക്കി അത് തൻ്റെ ശരീരത്തിന് മേൽ കുരിശിൽ കയറ്റി. And He put to death the enmity. ആ ശത്രുതയെ യേശുക്രിസ്തു മരണത്തിന് വിധിയപ്പെടുത്തി. That stood between the two kinds of people. രണ്ട് ജാതികൾ തമ്മിൽ ഉണ്ടായിരുന്ന ആ ശത്രുതയെ. Today I want to say there is no enmity between us and God. ഇന്ന് ഞാൻ പറയട്ടെ, നമ്മളും ദൈവവും തമ്മിൽ ഒരു ശത്രുതയില്ല. Hallelujah. ഹല്ലേലൂയ. So we can go before Him. അതുകൊണ്ട് നമുക്ക് ദൈവം മുമ്പാകെ വരാം. Today we are here to celebrate. ഇന്ന് നമ്മൾ ഇവിടെ ആഘോഷിക്കാനാണ് കൂടി വന്നിരിക്കുന്നത്. We are here to celebrate നമ്മൾ ഇവിടെ ആഘോഷിക്കാനാണ് that the വന്നിരിക്കുന്നത്. enmity has been thrown out. ശത്രുത വെളിക്കളഞ്ഞ കാര്യം ആഘോഷിക്കാൻ. That we have come before the throne of grace. നമ്മൾ കൃപയുടെ ആ സന്നിധിയിൽ വന്നിരിക്കുന്നു. Boldly come before the throne of grace. ധൈര്യത്തോടെ ആ സന്നിധിയിൽ നമ്മൾ വന്നിരിക്കുന്നു. Hallelujah. ഹല്ലേലൂയ.